കൊടിയിറങ്ങി. കേരളീയം പരിപാടി സമ്പൂർണ്ണ വിജയമാണെന്ന് സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളീയത്തിനെതിരെ മോശം പ്രതികരണമുണ്ടായെങ്കിൽ അതിനിടയാക്കിയത് ഒരു നാട് ഇത്തരത്തിൽ നന്നായി അവതരിപ്പിക്കപ്പെട്ടുകൂടാ എന്ന ചിലരുടെ ചിന്തയാണെന്നും മുഖ്യമന്ത്രി പരസ്യമായി കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതേസമയം വിമർശനങ്ങളിൽ നിന്നും വിവാദങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കുന്നില്ല കേരളീയമെന്നതും വാസ്തവമാണ്. നടക്കുന്നത് കോടികളുടെ ദൂരത്തെന്ന് പ്രതിപക്ഷവും ബിജെപിയും ആഞ്ഞടിക്കുമ്പോൾ ആദിവാസികളെ പ്രദർശന വസ്തുക്കളാക്കിയെന്ന വിവാദം വരെ ആളിക്കത്തുന്നു. കേരളീയം ഇനി വരും വർഷങ്ങളിൽ ആവർത്തിക്കുമെന്ന് സർക്കാർ ഉറപ്പു പറയുന്ന അവകാശവാദങ്ങൾ അംഗീകരിക്കാവുന്നതാണോ? ലക്ഷ്യം കണ്ടോ കേരളീയം? പ്രവാസി സമൂഹം വിലയിരുത്തുന്നത് എങ്ങനെയാണ്? പരിശോധിക്കുന്നു ഗൾഫ്18. സ്വാഗതം. കോൺഗ്രസ് സഹയാത്രികനായ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ്, ഇടത് നിരീക്ഷകൻ വാഹിദ് നാട്ടിക, ബിജെപി സഹയാത്രികൻ ശ്രീ രമേശ് ടി ആർ, മൂന്നുപേർക്കും ഗൾഫ്18ലേക്ക് സ്വാഗതം. ആദ്യം വാഹിദ് നാട്ടിക, കേരളീയം 1 മുതൽ 7 വരെ നടന്ന തലസ്ഥാന നഗരിയിൽ നിറപ്പകിട്ടാർന്ന ചടങ്ങോടുകൂടി അതിന് സമാപനമാവുകയും ചെയ്തിരിക്കുന്നു. പറയുന്ന എല്ലാ അവകാശവാദങ്ങളും പൂർണ്ണമായോ? കേരളീയം എന്ത് ലക്ഷ്യം കൈവരിച്ചുവെന്നാണ് നിങ്ങൾ കരുതുന്നത്? കേരളം എന്നത് ഒരു ബ്രാൻഡായി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ 7 വരെ നടത്തിയ കേരളീയം വലിയ വിജയമായിരുന്നു. വലിയ വിജയമായിരുന്നു എന്ന് പറഞ്ഞാൽ ജനപങ്കാളിത്തം കൊണ്ടും അതുപോലെ തന്നെ ആഗോളതലത്തിൽ ലഭിച്ച ശ്രദ്ധ കൊണ്ടും ഏറ്റവും ഒടുവിൽ ജിയോയുടെ ഉയർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്കുകൾ, കേരള ഇറ്റ് ഇസ് നോട്ട് എ കേരള, ഇറ്റ്സ് എ കേരളം, യു മെയ്ഡ് എസ് എ ബ്രാൻഡ് എ കേരളം. കേരളത്തെ ഒരു ബ്രാൻഡാക്കി നിങ്ങൾ കാണിക്കാൻ കഴിയും. എന്തടിസ്ഥാനത്തിൽ? ലോകത്തിലെ തന്നെ ആധുനികമായ ഇന്റർനെറ്റ് സൗകര്യം സർക്കാർ തലത്തിലൂടെ സാധാരണ മനുഷ്യനിലേക്ക് എത്തിക്കുന്ന, അതായത് വികസനം എന്നതിന്റെ പരിപ്രേക്ഷ്യം സാധാരണ മനുഷ്യനിലേക്ക് പോലും അവസാനത്തെ പൗരന്റെ കയ്യിൽ പോലും ഈ സൗകര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് എന്നുള്ള ഇടത് നയത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അത് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ കേരളീയം വലിയ വിജയമായിരുന്നു. പിന്നെ പ്രതിപക്ഷത്തിന്റെ വിമർശനം, അത് വലിയ പ്രസക്തമായ ഒന്നാണ് എന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ പ്രതിപക്ഷത്തിലെ കോൺഗ്രസും BJP ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു കോക്കസ്, അതിന്റെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. 6-7 വർഷമായിട്ട് അധികാരത്തിന്റെ അടുത്തുപോലും എത്താൻ BJP ആണെങ്കിൽ ഉണ്ടായിരുന്ന ഒരു MLA പോലും നഷ്ടപ്പെട്ടു. പക്ഷെ BJP നേതാവും കേരളത്തിലെ കോൺഗ്രസ് BJP എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ BJP മുഖം എന്ന് പറയാവുന്ന ഓരോജകവാൻ വളരെ ബഹുമാനപൂർവ്വം ഈ വേദിയിൽ പങ്കെടുക്കുകയും അദ്ദേഹം ഇതാണ് ഇതെന്തുകൊണ്ട് ഇവരെല്ലാം എതിർക്കുന്നു എന്ന് അദ്ദേഹം അത്ഭുതപ്പെടുകയും ചെയ്തു. അത് തന്നെയാണ് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് BJP സാധാരണ മനുഷ്യന്റെയും അവസ്ഥ. പക്ഷെ കോൺഗ്രസ് BJP അവർക്ക് ഈ 6-7 വർഷമായി അധികാരമില്ല എന്നുള്ള ഒരു വിഭ്രാന്തിയിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് 7 കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പുലമ്പങ്ങൾ ഇത് ഈ കേരളീയത്തിനെതിരെ, പക്ഷെ ഇത് ചെയ്യുന്നത് കേരളത്തിനെതിരെയാണ്. അതാണ് വളരെ ദുഃഖകരമായ സത്യം. മലയാളികളായ മനുഷ്യർ തന്നെ കേരളത്തിനെതിരെ, കേരളത്തെ ലോകത്തിന് മുമ്പിൽ വെക്കുന്ന ഒരു ബ്രാൻഡിങ്ങിനെ എങ്ങനെ ഇവർക്കിങ്ങനെ അവര് പറയാനിടയുള്ള ഒരു കാര്യം പറയാം. ഇതിനകത്ത് കാണിച്ചത് ധൂർത്താണ് എന്ന് തുടക്കം മുതൽ, ആദ്യ ദിവസം മുതൽ അവസാന നിമിഷം വരെ ഈ പറയുന്ന കോൺഗ്രസും BJP ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പെൻഷൻ വിതരണം അടക്കം മുടങ്ങി നിൽക്കുന്ന സംസ്ഥാനമാണ്, കോടികളുടെ ധൂർത്ത് കാണിക്കുകയാണെന്ന് ഈ മിനിറ്റ് വരെ, ഈ നിമിഷം വരെ ഈ രണ്ടുപേരും അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ മുഴുവൻ അത് ആവർത്തിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി കൂടി പറഞ്ഞ ശേഷം ഞാൻ അവരിലേക്ക് പോകാം. ഇവരെ സംബന്ധിച്ച് ഇവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പെൻഷൻ എന്ന സാധനം തന്നെ ഉണ്ടോ? അപ്പോ ഇവർ സത്യത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട ജനകീയമായ ഒരു കാര്യങ്ങൾ ചെയ്യ പോലും ചെയ്യാത്ത കൂട്ടർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ പരമാവധി ഏതെല്ലാം തരത്തിൽ കഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് RSS നിയന്ത്രിത BJP സർക്കാർ, കേന്ദ്ര സർക്കാർ, അത് കേരളത്തിന്, കാരണം അത് സംഘീയ ഗോസായിപ്പുകൾ, അത് ഉത്തരേന്ത്യൻ ആളുകളാണ്. അതിൽ കേരളത്തിൽ ഇപ്പൊ പ്രത്യേകിച്ച് BJP എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒന്നുള്ളതൊന്നുമല്ല. അതിൽ വളരെ കുറച്ച് പേര് ഇങ്ങനെ BJP എന്നുള്ള പേരിലാണെങ്കിലും അവരെ BJP ക്കാരായിട്ട് അവിടുത്തെ ഉത്തരേന്ത്യൻ BJP ലോബി പോലും കാണുന്നില്ല.
അവർ ആർ എസ് എസ് കാരായോ ബി ജെ പി ആയോ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വാചകം വലിയ പ്രസക്തമല്ല. വാഹിദ് ഞാൻ തിരികെ എത്താം, ആ പോയിന്റ് ഒക്കെ വ്യക്തമാണ്. അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ്, അഭൂതപൂർവമായിട്ടുള്ള ഒരു ജനപങ്കാളിത്തം ഉണ്ടായിട്ടുള്ള ഒരു പരിപാടി, ഈ പരിപാടി സമ്പൂർണ്ണ വിജയമാണെന്ന് സമാപന ചടങ്ങിലും ആവർത്തിച്ചു പറയുന്ന മുഖ്യമന്ത്രി, സ്വാഭാവികമായും പ്രവാസി സമൂഹം അഭിമാനിക്കുകയല്ലേ വേണ്ടത്? എനിക്ക് ഒരു 3 മിനിറ്റ് സമയം തരണം. കാരണം എന്തറിയോ, ഇത് ഈ കേരളീയം പരിപാടിയെ കുറിച്ച് ലോകം മുഴുവൻ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കാശ് മുടക്കി വാഹിദിന്റെ, എന്റെ സുഹൃത്ത് വാഹിദിന്റെ പാർട്ടിക്കാര് കണ്ടമാനം പൈസ മുടക്കി പ്രചരണം നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഇതിനെ കുറിച്ച് 2 വാക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് പി ആർ വർക്കൊന്നും ഇല്ലാത്ത കാരണമുണ്ട്, ഞങ്ങൾക്ക് പി ആർ ഒന്നും ഇല്ലാത്ത കാരണമുണ്ട്, ഞങ്ങൾക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ കാര്യത്തിലേക്ക് വരാം. ആദ്യം തന്നെ ശ്രീ വാഹിദ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. വാഹിദ് പറഞ്ഞ വാക്കുകൾ കേട്ട് എനിക്ക് എഴുന്നേറ്റ് നിന്ന് കയ്യടിക്കണമെന്നാണ് തോന്നിയത്. പക്ഷെ ഞാൻ ഒരു അന്തംഗമ്യ ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്കത് സാധിക്കില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോ ഈ മാനവീയം റോഡിൽ നിന്ന് മാനാഞ്ചിറ പുത്തിരിക്കണ്ടം മൈതാനം വരെ ലൈറ്റിട്ട് 30 വേദികളിൽ 300 മറ്റേ കലാകാരന്മാരെയും 400 കലാകാരന്മാരെയും അണിയിച്ചൊരുക്കി ഈ പരിപാടി നടത്തി, വളരെ ഭംഗിയായിട്ട് നടത്തി. ഇതിനൊന്നും നമുക്ക് തടസ്സമൊന്നുമില്ല. കേരളീയമല്ല, മാനവീയമല്ല, എന്ത് വേണമെങ്കിലും നടത്താം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ 7 മാസമായിട്ട് വെറും 18 കോടി രൂപയാണ് ലൈഫ് മിഷന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. സേവ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു, കെ എസ് ആർ ടി സിക്ക് പൈസ ഇല്ല. നമ്മുടെ ഇപ്പോഴത്തെ ഫിനാൻസ് മിനിസ്റ്റർ അദ്ദേഹം വന്നിരുന്ന് പറയാണ്, ഖജനാവ് കാലിയാണ്, നിങ്ങൾ ധൂർത്ത് കുറയ്ക്കണം. ആ സമയത്ത് പോലും 30,000-40,000 രൂപയ്ക്ക് കണ്ണട വാങ്ങിച്ചിട്ടാണ് ഇവര് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ കുറെ പറയാണ്ട്. ഒരു കാര്യം മനസ്സിലാക്കും, മറ്റൊരു കാര്യം മനസ്സിലാക്കും. അതായത് കേരളീയം എന്ന് പറഞ്ഞ പരിപാടി എന്ന് പറയുന്നത് കേരളത്തെ ബ്രാൻഡ് ചെയ്യുന്ന പരിപാടിയാണ്. ഈ കേരളത്തെ ബ്രാൻഡ് ചെയ്യുന്ന പരിപാടി നടത്തുന്നത് തിരുവനന്തപുരത്താണ്, കേരളത്തിന്റെ സംസ്ഥാനമായ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഈ പരിപാടി നടത്തിയിട്ട് എത്രത്തോളം ബ്രാൻഡ് ചെയ്യാൻ പറ്റും? അപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ലോക കേരള സഭ നടത്തുന്നത് അമേരിക്കയിലാണ്. അതായത് കേരളത്തിലേക്ക് നമുക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ലോക കേരള സഭ നടത്തുന്ന അമേരിക്കയിൽ, കേരളത്തിലേക്ക് ആളുകളെ ആകർഷിക്കാൻ, കേരളത്തിലേക്ക് ആളുകളെ ആകർഷിക്കാനും കേരളത്തിന്റെ മറ്റേ പകിട്ടിനെ കുറിച്ച് പറയാനും വേണ്ടി നമ്മൾ ആഘോഷിക്കും തിരുവനന്തപുരത്ത്. അപ്പൊ ഈ ആളുകൾ എങ്ങനെയാണ് വരുന്നത്? എത്രത്തോളം വിദേശികൾ വന്നിട്ടുണ്ട്? നിങ്ങളൊരു കാര്യം അതിന്റെ ഈ സംഘാടക സമിതിയുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കും. ആ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ അവിടെ ആരാണുള്ളത്, ഏതൊക്കെ സാമൂഹിക സംഘടനകൾക്കാണ് അവിടെ പ്രാതിനിധ്യം കൊടുത്തിട്ടുള്ളത്? ഈ 27 കോടി രൂപയാണ് 7 ദിവസത്തെ ഈ പരിപാടിക്ക് വേണ്ടി കൊടുക്കുന്നത്. 27 കോടി രൂപ, 1-2 രൂപയല്ല. കേരളത്തില് അപ്പൊ ഇത് നമ്മളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ പറയുന്നത് കേരളീയം നടത്തണ്ട എന്നല്ല, കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ജനങ്ങളെയും അറിയിക്കണം. പക്ഷെ അറിയിക്കാനായിട്ട് കുറച്ച് മാർഗങ്ങളില്ലേ? നമ്മുടെ ഈ അവസ്ഥ മനസ്സിലാക്കണ്ടേ? നമ്മുടെ കുടുംബത്ത് പൈസയില്ല, എന്നിട്ട് നമ്മൾ ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് കാർഡൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ നടത്തുന്നത്. ക്രെഡിറ്റ് എടുത്തിട്ട് നമ്മളിപ്പോ നമ്മുടെ വീട്ടിലത്തെ കാര്യം എടുക്കാം, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സാധനം വാങ്ങിക്കുന്നു, പൈസ തിരിച്ചു കൊടുക്കണ്ടേ? 27 കോടി രൂപ ചെലവാക്കുമ്പോൾ അത് ന്യായമായ ഒരു കാര്യം കണ്ടുപിടിക്കും. എത്ര വിദേശികൾ വന്നു, എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ സമാപന ദിവസം ശ്രീമാൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അതൊക്കെ കുറിച്ച് പറയാതിരുന്നത്? ഞങ്ങൾ ഈ കേരളീയം നടത്തിയത് കൊണ്ട് ഞങ്ങൾക്ക് 7 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ ഉണ്ടായി. കേരളത്തിലെ തിരുവനന്തപുരത്തെ റോഡുകൾ പോലും നേരെയാക്കാൻ പറ്റാത്ത ആളുകൾ, പിന്നെ ആളുകൾ കൂടുന്നുണ്ട്, ആളുകൾ എവിടെയും കൂടും. നിങ്ങൾക്കൊരു കാര്യം കൂടി പറയാം, അതായത് പണ്ട് ചക്രവർത്തിമാരൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് അവരുടെ ക്ഷാമവും അവിടെ ദുരിതങ്ങളൊക്കെ വരുന്ന സമയത്ത് അവരെന്താ ചെയ്യുന്നറിയോ? ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തുകയാണ്, അതായത് ഈ കലാപരിപാടികൾ നടത്തുകയാണ്. ഈ കലാപരിപാടി നടത്തുമ്പോൾ ജനങ്ങൾ ഇതെല്ലാം മറന്ന് ഇത് ആഘോഷിക്കാനും ആസ്വദിക്കാനും വരും. അതൊരു വലിയ സംഭവം ഒന്നല്ല, അത് എവിടെ നിങ്ങൾ നോക്കിക്കോളൂ. അല്ല അജികുര്യാസ്, മുഖ്യമന്ത്രി ഇന്ന് ഇത് മാത്രമല്ല പറഞ്ഞത്, മുഖ്യമന്ത്രി ഇന്ന് സംസ്ഥാനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കൈവരിച്ച നേട്ടങ്ങളുടെ കണക്കുകൾ എടുത്തു പറയുന്നുണ്ടായി. ആളോഹരി വിഹിതമാണെങ്കിൽ, മാനവ വിഭവശേഷിയാണെങ്കിൽ, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ, മാനവവിഭവ വികസന സൂചികൾ, ഇതെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി സമാപന ചടങ്ങിൽ സംസാരിച്ചത്. മേഡം, മുഖ്യമന്ത്രിക്ക് പറയാലോ, കേരള ഹൈക്കോടതി പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം, ചീഫ് സെക്രട്ടറി വിളിച്ചു വരുത്തിയില്ലേ, ചീഫ് സെക്രട്ടറി വിളിച്ചു വരുത്തിയില്ലേ, കോടതി അലക്ഷ്യത്തിന് കേസെടുത്തില്ലേ? അതായത് ഈ അവകാശവാദങ്ങളിലെ കാര്യമില്ല എന്ന്, ഇപ്പോൾ സർക്കാരിലെ ഈ അവകാശവാദങ്ങൾ കാര്യമില്ല എന്നാണ് പറയുന്നത്. പൊള്ളയായ അവകാശവാദം. ഓക്കെ,
ഓക്കെ റൈറ്റ്, ഞാൻ തിരികെ എത്താം. ശ്രീ ടി ആർ രമേശ്, പരിപാടിക്ക് പിന്നിൽ ദുരൂഹത കണ്ടെത്താൻ ചിലർ ഗവേഷണം ചെയ്തു, അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആ ചെയ്തവരുടെ മാനസിക നില എന്താണ്? എങ്ങനെയാണ് ഒരു നാട് നന്നായി അവതരിപ്പിക്കപ്പെടുന്നത് തടയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ നാട് നന്നായി അവതരിപ്പിക്കുന്നത് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ബി ജെ പി ആണോ, കോൺഗ്രസിനെയാണോ, പ്രതിപക്ഷത്തെയാണോ, ആരെയായിരിക്കും മുഖ്യമന്ത്രി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അല്ല, ഇതില് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഈ വഹി നാട്ടിയെ പോലുള്ള എന്താ പറയാ തള്ളു വീരന്മാരും പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നുക, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് കുഞ്ഞിക്കുഞ്ഞിലെ ദിലീപിന്റെ ഡയലോഗാണ്, ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാണെന്ന് പറയുന്ന മാതിരിയാ. ഇത് ലോകത്തിന്റെ മുമ്പിൽ ഷോക്കേസ് ചെയ്തു. ലോകത്തിൽ ആരറിഞ്ഞിക്കണു കേരളത്തിന് കേരളീയം കേരളീയം എന്ന് പറഞ്ഞ ഒരു പരിപാടി ആയിരുന്നു. വാഹിദ് ഇവിടെ ഇരുന്നിട്ട് ഷാർജ ബുക്ക് ഫെസ്റ്റിവലിന്റെ അവിടെ സ്റ്റോളിലിരിക്കായിരുന്നു വാഹിദ് പോലും. ഇവിടെ ഒരാളും അറിയണ പോലും ഇല്ല ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത്. അന്ന് അത് ദുബായിൽ ഇരുന്നിട്ട് അത് പ്രവാസിയായ വാഹിദാണ് ഈ തരത്തിലുള്ള വിഡിത്തം പറയണെന്നുള്ളത് എനിക്ക് എന്നെ അത്ഭുതപ്പെടുന്നു. കാര്യം ദുബായിലൊക്കെ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം സിസ്റ്റം പോലെ നടക്കണം. ഇപ്പൊ ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ലോകത്തിലെ വിവിധ രോഗരാജ്യങ്ങളിലുള്ള എഴുത്തുകാര് ആ ബുക്കുകള് എത്ര കാര്യങ്ങളാണ് അവിടെ വരുന്നത്, അതൊരു ഷോക്കേസിംഗ് ആണ്. ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ എന്നൊരു ഷോക്കേസിംഗ് ആണെന്ന് നമുക്കറിയാം. അതുപോലെ ദുബായിൽ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ വിദേശികളെല്ലാം പങ്കെടുക്കുന്നത് ദുബായിലെ ടൂറിസത്തിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അതുമായിട്ടാണ് ഈ കുഞ്ഞിക്കുന്നിലെ ദിലീപ് വർണ്ണമാരി ഞാൻ എന്നെ വിളിക്കുന്നത് വിമൽ കുമാറാണെന്ന് ഈ ബാഹി നാട്ടിക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് തൊണ്ട തടങ്ങാണ്ട് വിഴുങ്ങാനത് ഞങ്ങൾ എന്താ പൊട്ടന്മാരാ. ഞങ്ങൾ ഈ കേരളത്തിലെ ആൾക്കാർ ഇവര് എന്ത് പറഞ്ഞാലും പറയും കേരളത്തിനെ എതിർക്ക, കേരളത്തിനെ എതിർക്കാന്ന്. കേരളത്തിനല്ലേ എതിർക്കണേ, കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനായ മാടമ്പിയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അതിന് കാരണമുണ്ട്, വെറുതെ എതിർക്കണല്ല. നമുക്കറിയാം ഈ ഇന്നത്തെ ദിവസം തന്നെയാണ് മണിദാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഭിന്നശേഷിക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ 13 വർഷത്തെ പെൻഷൻ തിരിച്ചടക്കാൻ വന്ന നോട്ടീസ് വന്നിട്ട് എത്ര രൂപ ഉണ്ടാവും, വളരെ തുച്ഛമായൊരു തുക ഉണ്ടാവും കിട്ടുന്ന ഒരു ഭിന്നശേഷിക്കാരനായ അത് തിരിച്ചടക്കാൻ പറഞ്ഞു വന്നിട്ട് എവിടെ പോയി? വാഹി നാട്ടിയെ പോലുള്ള ആൾക്കാര് ആകെ അന്തംഗമ്മികൾ ഇപ്പൊ കുറച്ച് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളെ ചൈനക്കാര് പോലും അംഗീകരിക്കുന്നില്ല, മറ്റുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ പോലും അംഗീകരിക്കുന്നില്ല. അതിന്റെ വശമാണ് നേരത്തെ വാഹി നാട്ടി എന്നോട് തീർത്തത്. അത് കുഴപ്പമില്ല. രണ്ടാമത്തെ കാര്യം അതൊന്ന്. രണ്ട്, ഇവരുടെ മന്ത്രി തന്നെ എന്താ എന്ന് പറഞ്ഞത്, ആദിവാസികളെ വിൽപ്പന ചരക്കാക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഇവരുടെ മന്ത്രി പറഞ്ഞാണ്. ഞാൻ പറഞ്ഞതല്ല, ഇവരുടെ മന്ത്രി പറഞ്ഞത്. അത് ആദിവാസികൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ആദിവാസികൾ ഇന്ന് ഇങ്ങനെയാണോ? ആദിവാസി സ്ത്രീയെ പെൺകുട്ടി ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിക്കുകയാണ്. അല്ലാണ്ട് ഇതേമാതിരി വന്നിട്ടില്ല. ഈ ദുബായ് എന്ന് പറയുന്ന സമയത്ത്, പ്രവാസി എന്ന് പറയുന്ന സമയത്ത് ഈ ദുബായിയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരുപാട് മ്യൂസിയംസ് ഇവിടെ നടത്തുന്നുണ്ട്. ഇവിടെ എങ്ങനെയെങ്കിൽ ഈ തരത്തിൽ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ടോ ആൾക്കാര്? ഇത് കോപ്രായാണ്, നമ്മുടെ ആദിവാസികളെ നാണം കെടുത്തുന്ന രീതി, നമ്മുടെ ആദിവാസികളെ ഒരു വിൽപ്പന ചരക്കാക്കുന്ന രീതി, ഇതൊക്കെയാണ് ഇവിടെ നടന്നത്. പിന്നെ ഇത്തരത്തിൽ പ്രോഗ്രാം അവിടെ നടന്നു എന്ന് പറഞ്ഞു ഞാൻ അതിനെ എതിർക്കാനൊന്നും മൂന്നില്ല. പ്രോഗ്രാംസ് നടത്താം, പ്രോഗ്രാംസ് നടത്താം കേരള ഗവൺമെന്റിന്. പക്ഷേ ഒരു കാര്യം രമേശ്, ഇതൊക്കെ ശരിയാണ്, ബി ജെ പി ഇതിനെ എതിർത്ത് പറഞ്ഞു, ഇതിനെ എതിർത്ത് കോൺഗ്രസ് പറഞ്ഞു, പ്രതിപക്ഷം പറഞ്ഞു, പക്ഷെ ജനം ഇതിനെ അംഗീകരിച്ചല്ലോ. ജനം ഇത്രയും വലിയ ഒരു ആൾത്തിരക്ക് ഈ പരിപാടിയിൽ ഉണ്ടായത് കുറഞ്ഞപക്ഷം ഗൾഫിൽ ഇരുന്നിട്ടാണെങ്കിലും അതറിഞ്ഞിട്ടുണ്ടാവില്ലേ നിങ്ങൾ? ഞാൻ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഞാൻ പറഞ്ഞ സബ്ജക്ട് ഇതൊരു ലോകത്തിന്റെ പരിച്ഛേദമാണ് എന്ന് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ലോകം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിനെ ബ്രാൻഡാക്കി. കേരളത്തിന് എന്താ ബ്രാൻഡ് ഉള്ളത്? പെൻഷൻ കൊടുക്കാൻ പറ്റാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നു, അതൊരു ബ്രാൻഡാണ്. കുറച്ച് ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ ബ്രാൻഡാവുമോ? എനിക്ക് മനസ്സിലാവണില്ല. സാഹിത്യവേദികളിൽ സ്ത്രീകളെവിടെയാ? സ്ത്രീകളുടെ പങ്കാളിത്തം എത്രമാത്രം ഉണ്ടായി? സ്ത്രീകളുടെ പങ്കാളിത്തമേ ഉണ്ടായിരുന്നില്ല ഉദ്ഘാടന ചടങ്ങിലും അതേപോലെ ആ സമാപന ചടങ്ങിലും. പി ടി ഉഷയെ പോലെ ഞാൻ മുൻപ് പറഞ്ഞതാണ്, പി ടി ഉഷയെ പോലെ ഈ നേരത്തെ പറഞ്ഞ ആദിവാസിയായ പെൺകുട്ടി നമ്മുടെ ക്രിക്കറ്റ് ടീമിൽ കളിക്കുന്ന ആ പെൺകുട്ടിയെ പോലും വിളിച്ചിട്ടില്ല. ഇപ്പൊ ഇദ്ദേഹം പറയുന്നത് ഓ രാജഗോപാലെന്നു, അദ്ദേഹത്തിന് ഓ രാജഗോപാലിന് എന്ത് സ്നേഹം ഒലിക്കുകയാണ്. ഞാൻ ഓ രാജഗോപാലിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, എനിക്കറിയാം. രാജേട്ടൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ രാജേട്ടനെ ക്ഷണിച്ചിട്ടുണ്ടാവും, രാജേട്ടൻ പങ്കെടുത്തിട്ടുണ്ടാവും. ഞങ്ങൾ ആരും ഇതിന് എതിരൊന്നല്ല. മറുപടി വാഹി നാട്ടിക. ഇല്ല, ഇത് മറുപടിക്ക് പ്രസക്തി ഇല്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 6-7 വർഷം ഭരണ സാധ്യതയോ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന എം എൽ എ നഷ്ടപ്പെടുന്നവരുടെ ഒരു തരം വിഹ്വലത, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അതിൽ തീർച്ചയായിട്ടും അവരോട് സഹതാപമുണ്ട് എന്ന് മാത്രമേ അക്കാര്യത്തെ കുറിച്ച് പറയാനുള്ളൂ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിൽ വരുന്ന നല്ല മുന്നേറ്റത്തെ, കേരളത്തെ ബ്രാൻഡ് ചെയ്യുന്ന മുന്നേറ്റങ്ങളെ, ഇതിനെയെല്ലാം നമ്മൾ ഒരു ലോക സമൂഹത്തിൽ നിൽക്കുന്ന പ്രവാസി സമൂഹം പോലും ഈ കക്ഷി രാഷ്ട്രീയത്തിന്റെ ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടുപേരും ഔപചാരികമായി ഏതെങ്കിലും ഒരു
അത്തരം സംഘടനകളുടെ എന്താ പുറത്താക്കപ്പെട്ടതോ അല്ലെങ്കിൽ പുറന്തള്ളപ്പെട്ടതോ ആയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെങ്കിലും കഴിഞ്ഞിട്ട് പോകുന്നു, അത് ഒരു വ്യക്തമല്ലാത്ത വിഷയത്തിലേക്ക് കടന്നു കയറിയാണോ വാഹിദ്? ഓക്കെ, ഞാൻ ഞാൻ പറഞ്ഞു പറയാം, നിങ്ങൾക്ക് വിഷമായെങ്കിൽ ഞാൻ അത് വൈകാരികമായി നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ വേദനിക്കുന്നു, അത് ഞാൻ പിൻവലിക്കുന്നു. അപ്പൊ ആ വാചകം അവസാനിപ്പിക്കാം, നമുക്ക് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാൻ പിൻവലിച്ചു എന്ന് പറഞ്ഞില്ല ഞാൻ, തീർച്ചയായിട്ടും. അതായത് നിങ്ങളുടെ വൈകാരികതയെ മനസ്സിലാക്കുന്നു, പക്ഷെ വസ്തുത നമുക്കറിയാമെങ്കിലും ഞാൻ നിങ്ങളുടെ വൈകാരികതയെ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത് കേരളത്തിലെ, ഞാൻ പിൻവലിച്ചു എന്ന് പറഞ്ഞല്ലോ, ഞാൻ ആ വാക്കുകൾ പിൻവലിച്ചു. നിങ്ങളെ രണ്ടുപേരെ കുറിച്ച് പറഞ്ഞു, അവരമായി നിങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്ന സംഘങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്താക്കപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞു. ഞാൻ തെറ്റാണെങ്കിൽ അത് തിരുത്തേക്കാം, എന്തായാലും അത് പോട്ടെ. എന്തായാലും ഏതാണെങ്കിലും ഓക്കെ ആണെങ്കിൽ ഞാൻ തിരുത്തുന്നു, ഞാൻ കഴിഞ്ഞു, ഞാൻ തിരുത്തുന്നു, ഞാൻ തിരുത്തുന്നു, അവസാനിപ്പിച്ചു. ഇനി നമ്മൾ ഇത് വ്യക്തിപരമായി പറയേണ്ട കാര്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ രണ്ടുപേരുടെ സുഹൃത്തുക്കൾ. അപ്പോ എനിക്ക് പറയാനുള്ളത്, പ്രവാസി സമൂഹത്തിൽ നിൽക്കുന്ന നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരും നമ്മുടെ നാടിനെ കുറിച്ച് നല്ല നിലയിൽ ബ്രാൻഡ് ചെയ്യപ്പെടുമ്പോൾ തികഞ്ഞ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ തിമിരം വെച്ചുകൊണ്ട് ഒക്കെ വി ഡി സതീശൻ അദ്ദേഹത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം ശ്രമിക്കുകയാണ് കോൺഗ്രസിനൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്ന്. ആ ശ്രമത്തിന് ആ ശ്രമം അദ്ദേഹം നടത്തട്ടെ. അതിന് നിരന്തരമായ കളവുകൾ അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വലിയ മീഡിയ വലിയ സിൻഡിക്കേറ്റുകളൊക്കെ രൂപീകരിച്ച് വലിയ സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഒക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം തുടരുക, തീർച്ചയായിട്ടും. ആളുകൾക്ക് വ്യാജം പ്രചരിപ്പിക്കാനുള്ള ലോകം കൂടിയാണല്ലോ ഇത്, അതുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിലും പ്രവാസി സമൂഹം അല്ലെങ്കിൽ ഒരു ആഗോള സമൂഹം എന്നുള്ള നിലക്ക് നമ്മൾ കാണേണ്ടത് നമ്മുടെ നാട് ബ്രാൻഡ് ചെയ്യപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് വികസന രംഗത്തിൽ, മാനവിഭവശേഷി രംഗത്തിൽ എന്ന് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിന്റെ ഇൻഡെക്സ് ഏത് തരത്തിലും കേന്ദ്ര സർക്കാർ ഇറക്കുന്ന ഇൻഡെക്സിൽ തന്നെ കേരളത്തിന്റെ ഇൻഡെക്സ് എല്ലാ ഇലയിലും ഇതിനെക്കുറിച്ചെല്ലാം മുഖ്യമന്ത്രി സമാപന ചടങ്ങിൽ പറയുന്നുണ്ട്. അപ്പൊ നേരത്തെ അജി കുര്യാക്കോസ് ചോദിച്ചു പോലത്തെ ഒരു വിഷയമുണ്ട്, ഈ 7 ദിവസം കൊണ്ട് എന്തുണ്ടായി, എത്ര വിദേശികൾ വന്നു, ടൂറിസത്തിന് എത്ര ഗുണം ചെയ്തു, ആ രീതിയിലുള്ള പരാമർശങ്ങളോ കണക്കുകളോ ഉണ്ടായിട്ടില്ലല്ലോ. പൊതുജനങ്ങളുടെ മുന്നിൽ വെക്കേണ്ടിയിരുന്ന ചോദ്യമില്ലേ? അല്ല, നമ്മളിപ്പോ ദുബായിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കാറുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം നടക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു ഒരു തീർച്ചയായിട്ടും ഇതൊരു വലിയ കോസ്മോപോളിറ്റൻ അല്ലെങ്കിൽ ഒരുപാട് രാജ്യക്കാരൊക്കെ ഓൾറെഡി ഇവിടെ സ്റ്റേ ചെയ്യുന്ന ഒരു രാജ്യമാണ്. തീർച്ചയായിട്ടും അവിടെ അത്രയും വലിയ വിശാലടിസ്ഥാനത്തിലാണ് നടക്കുക. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും അറ്റത്ത് കിടക്കുന്ന ഒരു ചെറിയ സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിന് ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം 2030 കോടി കേരളം ഒരു ടൗൺ സ്റ്റേറ്റ് ആയിട്ട്, അതായത് മുഴുവൻ ഒരു ടൗൺ സ്റ്റേറ്റ് ആയിട്ട് പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ് എന്നുള്ളതാണ്. ആ നിലയിൽ കേരളം വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഓക്കെ, നമുക്ക് നമ്മുടെ രാഷ്ട്രീയമുണ്ട്, നമ്മുടെ രാഷ്ട്രീയ അഭിപ്രായമുണ്ട്. അതിപ്പോ ഭരിക്കുന്ന ഒരു സർക്കാർ ഞങ്ങളുടെ രാഷ്ട്രീയവുമായി യോജിക്കുന്നവരല്ല എന്നുള്ളതിന്റെ പേരിൽ സാങ്കേതിക വിഷയങ്ങൾ കേൾക്കാമോ വാഹിദ്? കേൾക്കുന്നുണ്ട്. പറഞ്ഞോളൂ. അല്ല, അപ്പോ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, കളവ് പ്രചരിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു ആഗോള സമൂഹം എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ മറ്റു രാജ്യത്ത് വന്ന് തൊഴിൽ ചെയ്യുന്ന കേരളത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തേണ്ട ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് കളവ് പ്രചരിപ്പിക്കാതിരിക്കുക. അവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയം, കേരളം മോശം ഒരവസ്ഥയിലല്ല. ആളോഹരി വരുമാനം എടുത്താൽ ഇന്നത്തെ അവസ്ഥ ദേശീയ ശരാശരിയേക്കാൾ ഉയർന്നതാണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അത്
മാത്രമല്ല ഒരു തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയിലല്ല കേരളത്തിലെന്ന് കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാലും പറഞ്ഞു. അതായത് ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് പോലെയുള്ള ഒരു അവസ്ഥയിൽ കൂടിയല്ല കേരളം പോകുന്നത് എന്ന് മന്ത്രിമാർ തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സമ്പൂർണ്ണ വിജയമായിരുന്നു, അടുത്ത വർഷവും നമ്മളിത് നടത്തും, ഇതൊരു ബ്രാൻഡിംഗ് ആണ്, കേരളത്തിന്റെ ബ്രാൻഡിംഗ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അവകാശവാദങ്ങളെയും പരിപൂർണമായി പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. അല്ല, നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത് ഈ പിണറായി സാറ് അധികാരത്തിൽ വരുമ്പോൾ തന്നെ സ്വന്തം പാർട്ടിക്കാരെ പുറകിൽ നിന്ന് കുത്തിക്കൊണ്ടാണ് അദ്ദേഹം അധികാരത്തിൽ വന്നത്. ശ്രീ വി എസ് അച്യുതാനന്ദനാണല്ലോ മുഖ്യമന്ത്രി ആവേണ്ടത്. അപ്പൊ അതുപോലെ ചില ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ, വാഹിദൊക്കെ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരെ പുറത്താക്കിക്കൊണ്ട് അവരെ പുറകിൽ നിന്ന് കുത്തിക്കൊണ്ടാണ് ഈ അധികാരത്തിലേക്കൊക്കെ വരുന്നത്. അപ്പൊ അതവിടെ നിൽക്കട്ടെ, ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മാത്രമല്ല, അദ്ദേഹം ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. അദ്ദേഹമൊക്കെ ഒന്നും അല്ലായിരുന്നു ഈ പാർട്ടിക്കകത്ത്, ഇപ്പോഴല്ലേ കയറി വരുന്നത്. അപ്പൊ അത് അവിടെ നിൽക്കട്ടെ. പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യം ഞാനല്ലല്ലോ പറഞ്ഞത്, ശ്രീ ബാലഗോപാൽ കേരളത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ പറയുന്നു നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്, വളരെ മോശമായ സാമ്പത്തിക സ്ഥിതിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. മാഡം മനസ്സിലാക്കണം, 18 മാസമായിട്ട് 18 കോടി രൂപയാണ് ലൈഫ് പെൻഷന് കൊടുത്തത്. നമ്മളിവിടെ പ്രളയം വന്നു, വീട് നഷ്ടപ്പെട്ടു. നമ്മുടെ ഏറ്റവും പ്രമുഖമായ കാര്യം എന്താണ്, നമുക്ക് ഏറ്റവും പ്രാധാന്യമായ കാര്യം എന്താണ് നമ്മൾ വെറുതെ ചിന്തിക്കുക. ഒരു രാജ്യം ഭരിക്കുന്ന വ്യക്തിക്ക് ഏറ്റവും പ്രാധാന്യമായ കാര്യം എന്താണ്? ഇതുപോലെ കേരളീയം നടത്തുന്നതാണോ? ഞങ്ങൾ ചോദിക്കുന്നത് കേരളീയം നടത്തണ്ടെന്നല്ല പറയുന്നത്. നമുക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി വരുന്ന സമയത്ത് നമുക്കത് ചെയ്യാം. നമ്മുടെ പ്രാഥമിക കാര്യം എന്താണ്? പ്രാഥമിക കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമവും അവരുടെ ഐശ്വര്യവുമാണ്. അതിനുശേഷം മതി കേരളത്തിന് ബ്രാൻഡ് ചെയ്യുന്നത്. അപ്പൊ ലൈഫ് മിഷൻ എന്ന് പറഞ്ഞ പദ്ധതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പ് കൊടുത്ത വീട് അവിടെ കിടക്കുകയാണ്. അതിന് ഇതുവരെ റവന്യൂ വകുപ്പിന്റെ അനുമതി കിട്ടിയിട്ടില്ല. 19-20 വീടുകളാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എന്തുകൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല? 27 കോടി രൂപ 7 ദിവസം കൊണ്ട് 27 കോടി രൂപയാണ് ചെലവാക്കുന്നത്. ഈ 27 കോടി രൂപ എവിടെയാണ് പോകുന്നത്? നമ്മൾ വെറുതെ നേരത്തെ മേഡം പറഞ്ഞല്ലോ ആളുകളുടെ ബാഹുല്യം എന്ന്. എന്താണ് ആളുകളുടെ ബാഹുല്യം? ജനങ്ങൾക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? മാനവീയ റോട്ടിൽ ഇന്നലെ നടന്ന അടി നിങ്ങൾ മേഡം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലേ? ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തല്ലേ? മാനവീയ റോട്ടിൽ നടന്ന അടി കള്ളും കഞ്ചാവും വലിച്ചുകൊണ്ട് നടക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് സുലഭമായിട്ട് കള്ളും കഞ്ചാവും കൊടുക്കുകയാണ്. നമുക്ക് പോട്ടെ, കള്ളിനെ കുറിച്ച് വിടാം, നമുക്ക് വിടാം, അതാണ് നമ്മുടെ വരുമാന മാർഗം. ഈ കഞ്ചാവ് എവിടുന്ന് വരുന്നു? ഏത് കഞ്ചാവ് കേസിലും പെടുന്നത് ഏതെങ്കിലും ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ ലോക്കൽ കമ്മിറ്റി മെമ്പറോ ആണുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് കേരളം ഈ അവസ്ഥയിലേക്ക് എത്തുന്നത്? കേരളം ഈ അവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ മൂന്നാമത് കൂടി ഒരു ഭരണം കിട്ടുള്ളൂ. മൂന്നാമതും ഭരണം കിട്ടും. കാരണം ബോധമുള്ള മനുഷ്യന്മാർക്ക് ആലോചിക്കാനുള്ള കഴിവില്ല ഇപ്പോ. കാരണം ആളുകളെ ബോധമില്ലാത്തവരാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞു വന്നത്, ആളുകളുടെ ബാഹുല്യം നിങ്ങൾ നോക്കണ്ട. മാനവീയ റോട്ടിൽ ഇന്നലെ നടന്ന അടി മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഒരു ചെറുപ്പക്കാരനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരു കേരളീയം നടത്തിയത് കൊണ്ട് കേരളം അഖിലേന്ത്യാ ആഗോള തലത്തിൽ ബ്രാൻഡ് ആകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അത് എന്റെ കുഴപ്പമല്ല, അത് വിശ്വസിക്കുന്നവരുടെ കുഴപ്പമാണ്. ആ ഈ ലോക കേരളസഭ അമേരിക്കയിൽ നടത്തിയത് കൊണ്ട് കേരളത്തിലേക്ക് ആളുകൾ ബിസിനസ്സുമായി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് എന്റെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ കുഴപ്പമാണ്. അത് എന്റെ കുഴപ്പം മാത്രമല്ല, ഈ കേട്ടിരിക്കുന്ന പറയുന്ന വാഹിദിന്റെ കുഴപ്പമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കതിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ, ആളുകളുടെ ബാഹുല്യം കണക്കാക്കിക്കൊണ്ട് കേരളം വിജയമാണെന്ന് പറയരുത്. ദയവ് ചെയ്ത് പാവങ്ങൾക്ക് പൈസ കൊടുക്കുക. പാവങ്ങൾക്ക് കൊടുക്കുന്ന പൈസ കൊടുത്ത് ലൈഫ് മിഷൻ സാമ്പത്തികമാണ് വിഷയമെങ്കിൽ ടി ആർ രമേശ് ഇന്നും കൂടി കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി പറയുന്നു കേന്ദ്രം എവിടെയെല്ലാം സഹായിക്കുന്നില്ല, അതിർത്തിയാണ്, സംസ്ഥാനത്തിന്റെ അതിർത്തിയാണ് തീരദേശ മേഖല, കടലാക്രമണം അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നു, കേന്ദ്രം തിരിഞ്ഞു നോക്കുന്നില്ല, റബ്ബർ വില കൂട്ടാൻ കേന്ദ്രം കൂടുതൽ പങ്കാളിത്തം വഹിക്കുന്നില്ല, ഇന്ന് സമാപന ചടങ്ങിൽ പോലും കേന്ദ്രത്തിനെതിരായ വിമർശനമുണ്ട്. അങ്ങനെ സഹായിക്കാത്തൊരവസ്ഥയിൽ കേന്ദ്രം നിൽക്കുമ്പോൾ പോലും കോവിഡിന് ശേഷം സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടന 12% വളർച്ച കൈവരിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതിലൊരു സംസ്ഥാനം ഒരു ഇൻഡിപെൻഡന്റ് ആയി നിൽക്കുന്നു എന്നതിൽ അഭിമാനിക്കുന്നു. അതടക്കമാണ് കേരളീയം എന്നൊരു പരിപാടി ബ്രാൻഡ് ചെയ്യുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു നിർത്തുന്നു. അല്ലെ, ഞാൻ ഓൾറെഡി പറഞ്ഞൊരൊറ്റ കാര്യത്തിന് പോലും വാഹിദ് മറുപടി പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞു പെൻഷൻ മുടങ്ങിക്കെടുക്കാണ്, ഈ ഭിന്നശേഷിക്കാരനായ കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞു 12 നമ്മളിന്ന് 50% എന്ന് പറഞ്ഞു വളർച്ച നിരക്ക്, നമുക്ക് ആർക്കും കുഴപ്പമില്ല. ഇത്ര വളർച്ചയുള്ള ആൾക്കാർക്ക് 4 മാസമായി പെൻഷൻ കൊടുക്കാൻ എന്താ ബുദ്ധിമുട്ട്? KSRTC-ക്കാരുടെ ശമ്പളം കൊടുക്കാൻ എന്താ ബുദ്ധിമുട്ട്? മറ്റുള്ള ഇത് 30,000 രൂപ 35,000 രൂപ കൊടുത്തിട്ട് കണ്ണട മേടിക്കാനായിട്ട് ടീച്ചർക്ക് അവസരം ഉണ്ട്. അത് ഏത് ടീച്ചറ്? 2-3 കോടി രൂപ ആസ്തിയുള്ള ടീച്ചറാണ് കേട്ടോ. അതായത് അവര് കൊടുത്തതാണ് അഫിഡവിറ്റ് പ്രകാരം. അതില് ഞാൻ പിന്നെ അതിലേക്കൊന്നും പോകുന്നില്ല, കാരണം ഒരുപാട് പറയാനുണ്ട്. കള്ളം മാത്രം പറയുന്നൊരു പാർട്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നു. പ്രവാസികളുടെ കാര്യമാണ് പറയുന്നത്. പ്രവാസികളുടെ കാര്യം എന്താ? പ്രവാസി ഇന്നത്തെ ദിവസം തന്നെ അത് പറയണം വാഹിദ് നാട്ടിക. കാരണം എന്താണോ, ഇന്ന് പ്രവാസി വ്യവസായി
നടു റോട്ടിൽ ഒരു നമ്പർ കിട്ടാൻ വേണ്ടി, പഞ്ചായത്തിൽ നിന്ന് ഒരു നമ്പർ കിട്ടാൻ വേണ്ടി അദ്ദേഹം 10-25 കോടി രൂപ മുടക്കിയ ഒരു സംരംഭത്തിന് ഒരു നമ്പർ കിട്ടാൻ വേണ്ടി അവസാനം മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ ഇടപെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് നമ്പർ കിട്ടാനുള്ള എന്തെങ്കിലും ഒരു ഇനിഷ്യേഷൻ ഉണ്ടായത്. പോലീസ് പിടിച്ച് പുറത്തേക്ക് കൊണ്ടിട്ടു. ഈ പ്രവാസി വ്യവസായി, ഞങ്ങളെ പോലെയുള്ള പ്രവാസികൾ ഇവിടെ നിന്ന് വന്നിട്ട് ആരെങ്കിലും ഒരു കുറച്ച് പൈസ നിക്ഷേപിക്കാൻ നോക്കിയാൽ ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. എന്നിട്ട് പറയാണ് ഈ ലോട്ടറിയും മദ്യവും ഇല്ലെങ്കിൽ കേരളം നിലനിൽക്കില്ല എന്ന് ഏത് ആൾക്കാരാണ് അറിയാത്തത്. അതുകൊണ്ടല്ലേ നമ്മുടെ യുവജനത മുഴുവൻ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ യുവ കഴിഞ്ഞ തവണത്തെ കണക്ക് പ്രകാരം നമ്മുടെ ഡിഗ്രി കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകളിൽ 35% വേക്കന്റ് ആണ്. വാഹിതിരിക്കുക 35% അവിടെ വേക്കന്റ് പോകും. വാഹിദിന് സന്തോഷമായി, കാരണം വാഹിദ് നേരത്തെ പറഞ്ഞ മാതിരിയാ, അതായത് അധികാരം പോയി കഴിഞ്ഞാൽ മൊത്തം പോകുന്ന പറയുന്നത്. ത്രിപുരയിൽ അതുണ്ടായത്, വെസ്റ്റ് ബംഗാളിൽ അതുണ്ടായി. അധികാരം പോയതോടെ കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ പൊറോട്ടടിക്കാൻ കേരളത്തിലേക്ക് വന്നു. ഈ അവസ്ഥ തന്നെയാണ് വാഹിദിനും ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വാഹിദിനും ഉണ്ടാവാൻ പോകുന്നു. ഇതേപോലെ തന്നെ പലയിടത്തും പോയിട്ട് വേറെ പല ജോലിയും ചെയ്ത് ജീവിക്കാം. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കേരളം ഒരു ബ്രാൻഡ് ആവണമെങ്കിൽ കേരളത്തിനെ വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകണം. ഒരു 8 മിനിറ്റ് കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. കേരളത്തിനെ അതിന്റേതായ രീതിയിൽ, കേരളം ഏറ്റവും കൂടുതൽ മുന്നോട്ട് നിൽക്കുന്ന പ്രദേശം എന്താ, ടൂറിസം മേഖലയാണ്. ടൂറിസം മേഖല, അതേപോലെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്. അത് ശുദ്ധജലം ഏറ്റവും കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. ഈ ശുദ്ധജലത്തിനെ കുറിച്ച് വേണ്ട രീതി ഉപയോഗിക്കാനുള്ള എന്ത് പദ്ധതിയാണ് കേരളത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്? വേണ്ട, ഒരു 35 വർഷത്തിന് ശേഷം എന്റെ രാജ്യം, ഇപ്പൊ ഇന്ന് ഇവിടെ ദുബായ് ഗവൺമെന്റ് 2030 അവരുടെ പ്ലാനിനെ കുറിച്ച് അവരെ ബഡ്ജറ്റ് വരെ പാസ്സാക്കി കഴിഞ്ഞു. ഇവിടെ എന്താണെന്നാണ് അല്ല, ഇത് ഞാൻ എന്താ പറയാ, ഇത് നമ്മള് ബോധപൂർവം ചെവി അടച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും കേൾക്കാൻ കഴിയില്ല. ഇപ്പോ ഇത് ദുഷ്പ്രചരണങ്ങൾ നിരന്തരം നടത്തുക എന്നുള്ള കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ശ്രമം, അത് അവർ കുറെ കാലങ്ങളായിട്ട് നടത്തുകയായിരുന്നു. കുറെ കാലം ഈ ED അങ്ങനെ കുറെ ആളുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ബാളായിരുന്നു. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കേരളത്തിനൊക്കെ ഡയറക്റ്റ്, കേരളത്തിന് നൽകാനുള്ള എല്ലാ സാമ്പത്തിക അവകാശങ്ങളും പൂർണ്ണമായും തിരസ്കരിച്ച് കേരളത്തെ ഒറ്റപ്പെടുത്തി അവസാനിപ്പിച്ച് കളയാമെന്നുള്ളതാണ്. അതിനൊപ്പം നിൽക്കാൻ ഒക്കെ BJP അവർക്ക് നിവൃത്തിയില്ല. കേരളത്തിൽ അവരുടെ ദേശീയ നേതൃത്വത്തിന്റെ അഭിപ്രായത്തിനനുസരിച്ച് നിൽക്കണം. പക്ഷെ കോൺഗ്രസ്സുകാർ എന്തിനു ഇങ്ങനെ നിൽക്കുന്നു? എല്ലാ കോൺഗ്രസ്സുകാരും ഇല്ല കേട്ടോ, കോൺഗ്രസ്സുകാരിലെ സാധാരണ പ്രവർത്തകർ ഈ നിലപാടിൽ വലിയ എതിർപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മണിശങ്കര അയ്യരെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ, ഒ രാജഗോപാലിനെ പോലുള്ള നേതാക്കൾ ഉൾപ്പെടെ കേരളം ബ്രാൻഡ് ചെയ്യപ്പെടേണ്ടതും, അതുപോലെ ഈവൻ ഏറ്റവും അവസാനം നമ്മുടെ ലോകസഭാ സ്പീക്കർ, കേരള നിയമസഭയിലെ സ്പീക്കർക്ക് കത്തയച്ചിരിക്കുകയാണ് ഇതോടനുബന്ധിച്ച് നടന്ന പുസ്തകമേളയെ കുറിച്ച് അഭിനന്ദിച്ചുകൊണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെ, അതായത് ഇന്ത്യയിലെ മാതൃകയാകുന്ന പാർലമെന്ററി സിസ്റ്റമായി കേരള നിയമസഭ മാറുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് എല്ലാ നിലയിലും മാതൃകയായി നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ഭരണകൂടം ഒരു കൃത്യമായ ബദലടിസ്ഥാനത്തിൽ പോകുമ്പോൾ ആ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശം വലിയ രീതിയിലുള്ള ജനപ്രാതിനിധ്യം കേരളീയത്തിനുണ്ടായിരുന്നു. അത് ആ ഊർജം ഉൾക്കൊണ്ടുകൂടിയാണ് അടുത്ത എഡിഷൻ അടുത്ത വർഷങ്ങളിലും വരും എന്ന് സർക്കാർ ആവർത്തിച്ചു പറയുന്നത്. പക്ഷേ അതിനിടയിൽ ഈ വിവാദങ്ങൾക്ക് കൃത്യമായ മറുപടി ഉണ്ടായോ എന്ന ചോദ്യവും ബാക്കിയാണ്. കേരളീയം ലക്ഷ്യം കൈവരിച്ചോ എന്നൊരു ചോദ്യം പ്രേക്ഷകരോട് ചോദിച്ചു Gulf18. അതെ, കൈവരിച്ചു എന്ന് പറയുന്നത് 19% പ്രേക്ഷകരേ ഉള്ളൂ. അല്ല എന്ന് കരുതുന്നവർ ഭൂരിഭാഗവും, 81% പ്രേക്ഷകരും അല്ല എന്നുള്ള അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെയധികം നന്ദി വാഹിദ് നാട്ടുക, അജി കുര്യാക്കോസ്, ഒപ്പം ശ്രീ TR രമേശ് Gulf18 ഒപ്പം ചേർന്നതിന്. പൂർണ്ണമാകുകയാണ് പ്രവാസി ശബ്ദം. നമസ്കാരം.